Hi friends, Assalamu alaikum. Welcome to my channel. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു സ്വീറ്റ് ആയിട്ടുള്ള ഐറ്റം കൊണ്ടാണ് കേട്ടോ. ലഡു. ലഡു ഇഷ്ടമല്ലാത്തവരായിട്ട് ആരും തന്നെ അല്ലല്ലേ. കുട്ടികൾക്കൊക്കെ ഭയങ്കര ഇഷ്ടം ലഡു. നമ്മുടെ വീടുകളിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് എങ്ങനെ ലഡു ഉണ്ടാക്കാം നമുക്ക് നോക്കാം. അതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് നോക്കാം. 1.5 ഗ്ലാസ് പഞ്ചസാര, 1 ഗ്ലാസ് വെള്ളം, 2 ഗ്ലാസ് കടലമാവ്, ആവശ്യത്തിന് 2 പരിപ്പ് മുന്തിരി. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കടലമാവ് നന്നായിട്ട് ഫൈനായിട്ടൊന്ന് നമുക്ക് കലക്കിയെടുക്കാം. കട്ട ഒട്ടും തന്നെ ഇല്ലാതെ കലക്കിയെടുക്കണം കേട്ടോ. നല്ല ഫൈനായി വന്നിട്ടുണ്ട്. അതിലേക്ക് ഒരിത്തിരി ബേക്കിംഗ് സോഡയും ഒരിത്തിരി ഉപ്പും ഒരിത്തിരി മഞ്ഞൾപ്പൊടിയും ആഡ് ചെയ്യാം. മഞ്ഞൾപ്പൊടി കളറിനാണ്, മഞ്ഞ കളർ കിട്ടാൻ വേണ്ടിയിട്ടാണ് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്യുന്നത്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ചൊരു പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കാനായിട്ട് ഇട്ടു. ആദ്യം നമ്മൾ അണ്ടിപ്പരിപ്പ് മുന്തിരി വറുത്തെടുക്കുകയാണ് ചെയ്യുന്നത്. അണ്ടിപ്പരിപ്പ് മുന്തിരി നന്നായിട്ട് വറന്ന് വരുമ്പോൾ നമുക്ക് മറ്റൊരു ബോളിലേക്ക് അത് മാറ്റാം. ഇനി നമ്മൾ ഇതുപോലെ ഒരു കോരി വെച്ചാണ് നമ്മൾ ലഡു ഉണ്ടാക്കാൻ തുടങ്ങുന്നത്. നമ്മൾ ഉണ്ടാക്കി വെച്ച മാവ് ഇതുപോലെ ചുറ്റിച്ചെടുക്കണം, ഇതുപോലെ ബൂജിയാക്കി എടുക്കണം. ഒത്തിരി മുറുകുന്നതിൻ്റെ മുന്നേ നമുക്ക് ഇത് കോരിയെടുക്കാം. ഒത്തിരി മുറുകിക്കഴിഞ്ഞാൽ നമ്മുടെ ലഡുവിൻ്റെ സോഫ്റ്റ്നെസ് നഷ്ടപ്പെടും. അപ്പം നമ്മളെല്ലാം ബൂജി രൂപത്തിലാക്കി എടുത്തിട്ടുണ്ട്. സോഫ്റ്റാണ് കേട്ടോ, ഇത് നല്ല സോഫ്റ്റാണ്. ഇനി നമുക്കിതൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കാം. ഒത്തിരി പൊടിച്ചെടുക്കൊന്നും വേണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് പൊടിച്ചെടുത്താൽ മതി. ഈ ഒരു രൂപത്തിലാണ് നമ്മൾ ചതച്ചെടുക്കേണ്ടത്. എന്നാലുള്ള നമ്മുടെ ലഡു സോഫ്റ്റായിട്ട് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന അതേ ടേസ്റ്റോട് കൂടി നമുക്ക് കിട്ടുക. ഇനി നമ്മൾ പഞ്ചസാര പാനീയം തയ്യാറാക്കുകയാണ്. പഞ്ചസാര, വെള്ളം, ഇതൊന്ന് നന്നായിട്ട് ഇളക്കി എടുക്കാം നമുക്ക്. നമ്മൾ തൊട്ട് നോക്കുമ്പോൾ ഒരു കട്ടിപ്പ് വരുന്ന രൂപത്തിലാവുന്നത് വരെയാണ് കേട്ടോ പഞ്ചസാര പാനീയം നമ്മൾ വെക്കേണ്ടത്. ഏലക്ക, അങ്ങനെ
പഞ്ചസാര പാനും ഇപ്പോൾ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ലഡു ഉണ്ടാക്കാൻ വേണ്ടി നമ്മൾ ഉണ്ടാക്കി വെച്ച ബൂജി ആഡ് ചെയ്യുകയാണ്. ഇങ്ങനെ കാണുമ്പോൾ നമുക്ക് വെള്ളം കൂടുതലാണോ എന്നൊക്കെ തോന്നും, ബട്ട് ഒട്ടും കൂടുതലല്ല ട്ടോ. ഇതിലേക്ക് ഒരു സ്പൂൺ നെയ്യ് ആഡ് ചെയ്യാം. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് അണ്ടിപ്പരിപ്പും മുന്തിരിയും ആഡ് ചെയ്യാം. എന്നിട്ട് നമുക്ക് ഇതൊരു 15 മിനിറ്റ് അടച്ചു വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷമാണ് കേട്ടോ അടച്ചു വെക്കേണ്ടത്. 15 മിനിറ്റിന് ശേഷം നമ്മളത് ഓപ്പൺ ചെയ്തു. എന്നിട്ട് ഒരു ചെറു ചൂടുണ്ടാവും, ഈ ചൂടിൽ തന്നെയാണ് നമ്മളത് ഉരുട്ടിയെടുക്കേണ്ടത്. നല്ല ചൂടുണ്ട് കേട്ടോ, ചെറിയ ചൂടിൽ തന്നെയാണ് നമ്മളിത് ഉരുട്ടിയെടുക്കേണ്ടത്. നല്ല സോഫ്റ്റ് ലഡു ആണ് കേട്ടോ, കടകളിൽ നിന്നും വാങ്ങിക്കുന്നതിനേക്കാൾ ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ ടേസ്റ്റി ലഡു റെഡി ആയി കഴിഞ്ഞു. ഇനി നമുക്ക് എപ്പോൾ ലഡു വേണോ അപ്പോൾ നമുക്ക് തന്നെ വീട്ടിലുള്ള ഇൻഗ്രീഡിയൻസ് വെച്ച് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാം. എൻ്റെ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനാബിൾ ചെയ്യണേ. എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒക്കെ ഷെയർ ചെയ്യണേ. മറ്റൊരു അടിപൊളി വീഡിയോ ആയിട്ട് ഞാൻ വരുന്നവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും, ബൈ ബൈ.